ദൈവങ്ങളെ, തമ്പിരാക്കന്മാരെ, വെള്ളായിയെ, മരിക്കാരെ, ഞാൻ നിങ്ങൾക്ക് 15 റുപ്പിക കടം വീട്ടാനുണ്ട്. അല്ല, 15 റുപ്പികയും 4 അണയും. വെള്ളായി, ഈ യാത്രയിൽ അതിനെക്കുറിച്ച് ഓർക്കരുത്. ഇനി ഒരിക്കലും എനിക്കത് വീട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. വീടാത്ത കടങ്ങൾ പടച്ചവന്റെ സൂക്ഷിപ്പുകളാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എൻ്റെ ഉള്ളു പൊട്ടുന്നു, എൻ്റെ പ്രാണൻ പിടയുന്നു. പടച്ചവൻ തുണയ്ക്കട്ടെ, മുത്തുനബി തുണയ്ക്കട്ടെ, നിന്റെയും എന്റെയും ദൈവങ്ങൾ തുണയ്ക്കട്ടെ. നീലിയെ, കണ്ടുണ്ണിയെ, വെള്ളത്തിൽ കളിച്ചത് മതി, പനി പിടിക്കും. അപ്പാ, ഈ വെള്ളമൊഴുകി എങ്ങോട്ടാ പോകുന്നത്? അതോ, ഈ വെള്ളമെല്ലാം ഒഴുക്കി അവസാനം എല്ലാ പുഴയിലെ വെള്ളവും കടലിൽ ചെന്നു ചേരും. നീ ഇങ്ങനെ കരയില്ലേ? പോകാൻ പണമുണ്ടായിരുന്നെങ്കിൽ ഞാനും ഈ പാരുതറ ഗ്രാമം മുഴുവനും വെള്ളയച്ചൻ്റെ കൂടെ പോയേന്നെ. ഒരു കണ്ണൂര്. കോയമ്പത്തൂർക്കോ? കണ്ണൂർക്ക്. ഞാൻ കോയമ്പത്തൂർക്കാണ്. കണ്ണൂര് വണ്ടി 10 മണിയാകും. ഓ, കണ്ണൂർ എന്താ പണി? വിചാരിച്ച് ഒന്നുമില്ല. വെറുതെ പോകാണ്. കണ്ടുണ്ണിയെ,
മകനെ, കണ്ടുണ്ണിയെ, കണ്ടുണ്ണിയെ, കണ്ടുണ്ണിയെ. ജയിലിലേക്ക് ഏതാണ് വഴി? കട്ടാൽ മതി ജയിലിൽ പോകാൻ കാരണവരെ. ഒരു കിഴവൻ രാവിലെ ജയിലിൽ പോകാൻ വന്നിരിക്കുന്നു. എങ്ങടാ ഈ രാവിലെ? എന്താ അത്? കുട്ടി ഇവിടെയുണ്ട്. ഈ പുലർച്ചെ ആരാ വരാൻ പറഞ്ഞേ? നാളെയാണല്ലേ? എനിക്ക് പിടിയില്ല. കടലാശിൽ എന്താണ് കിടക്കണതാവോ? അതെ, നാളെ രാവിലെ 5 മണിക്ക് തന്നെ. കാരണവര് ഇവിടെ ഇരിക്കൂ. കാരണവർക്ക് ചായയോ മറ്റോ വേണോ? ഓ വേണ്ട. കാരണവര് വരൂ. പോയിക്കോളൂ. ദേ ആ സെല്ല്. മകനെ, അപ്പാ, മകനെ, നീ എന്തു ചെയ്തു? എനിക്ക് ഓർമ്മയില്ലപ്പാ. നീ കൊലപാതകം നടത്തിയോ? എനിക്ക് ഓർമ്മയില്ല. സാരമില്ല മകനെ, നീ ഒന്നും ഓർമ്മിക്കേണ്ടതില്ല. പാറാവുകാരൻ ഓർമ്മിക്കുമോ? ഇല്ല മകനെ. അപ്പൻ എന്റെ വേദന ഓർമ്മിക്കുമോ? കാരണവരെ സമയം കഴിഞ്ഞു. അപ്പാ, എന്നെ ഇട്ടിട്ട് പോവരുതേ അപ്പാ. അപ്പാ, എന്നെ കൊല്ലാൻ സമ്മതിക്കരുതേ അപ്പാ. അപ്പാ. കാരണവർക്ക് താല്പര്യമുള്ളതുപോലെ ശവം സംസ്കരിക്കാം.
വേണ്ട, എനിക്ക് താല്പര്യമില്ല. ശവത്തിൻ്റെ ചുമതല നിങ്ങൾ ഏൽക്കുന്നില്ലേ? യജമാനന്മാരെ, എൻ്റെ കയ്യിൽ പണമില്ല. അപ്പ എന്നെ ഒരു ദിവസം കടൽ കാണിക്കാൻ കൊണ്ടുപോവോ? ഞാൻ ഇതുവരെ കടൽ കണ്ടിട്ടില്ല. അപ്പൻ വിഷമിക്കണ്ട, ഞാൻ വലുതായിട്ട് പാഴുതറയിലെ എല്ലാരെയും കൊണ്ട് കടൽ കാണിക്കാൻ കൊണ്ടുപോവാം.